ഈ ചാനലിലെ വീഡിയോകൾ കാണുന്നതിലൂടെ നിങ്ങളും നിർധനരായ രോഗികളെയും മറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും സഹായിക്കാൻ പങ്കാളിയാവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് പൂവാറിലെ രസകരമായ കാഴ്ചകളാണ്. ബോട്ടിങ്ങും മറ്റും പൊഴിയൂരിലെ പൊഴി മുറിയുന്ന ആ കാഴ്ചകളാണ് കാണുന്നത്. വളരെ അവിചാരിതമായി പോയപ്പോൾ എടുത്തതാണ്. എന്നാൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. പൂവാറിൻ്റെ പ്രകൃതി സൗന്ദര്യം നമുക്ക് കാണാം.